ഹായ് ഫ്രണ്ട്സ്, ലൈഫ് മീൻസ് ടു ട്രാവൽ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഇടം പിടിച്ച ഖത്തറിൽ പുതിയതായി തുറന്ന അൽ സെനീം പാർക്ക് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുവാൻ വേണ്ടിയാണ്. എല്ലാ കാലാവസ്ഥയിലും ആരോഗ്യകരമായ ജീവിതശൈലി പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യമിട്ടാണ് ഈ പാർക്ക് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഓപ്പൺ പാർക്കിൽ നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ എയർ കണ്ടീഷൻ പെഡസ്ട്രിയൻ ആൻഡ് ജോഗിംഗ് പാത്തിനാണ് ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയത്. 1143 മീറ്ററാണ് ഇതിൻ്റെ നീളം. 912 മരങ്ങളോട് കൂടിയ 88,400 സ്ക്വയർ മീറ്റർ ഗ്രീൻ സ്പേസ് ആണ് പാർക്കിൻ്റെ മറ്റൊരു ആകർഷണീയത. ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് അൽറയാൻ മുനിസിപ്പാലിറ്റിയിലാണ്. 1135 മീറ്റർ നീളമുള്ള സൈക്ലിംഗ് പാത്ത് ഇവിടുത്തെ പ്രത്യേകതയാണ്. 40 സൈക്കിൾ സ്റ്റാൻഡുകൾ ഇവിടെയുണ്ട്. വിവിധ തരത്തിലുള്ള സൈക്കിളുകൾ റെന്റിന് ലഭ്യമാണ്. അതുകൂടാതെ ഫിറ്റ്നസ് ഉപകരണങ്ങളോട് കൂടിയ 3 എക്സസൈസ് ഏരിയയും ഈ പാർക്കിലുണ്ട്. ഈ കാണുന്നത് പാർക്കിനുള്ളിൽ തന്നെയുള്ള ചെറിയ ഷോപ്പുകളാണ്. ഇപ്പോൾ അവയിൽ ചിലത് മാത്രമാണ് ഓപ്പൺ ആയിട്ടുള്ളത്. പാർക്കിൻ്റെ മറ്റൊരു ഭാഗത്തായി റിഫ്ലെക്സോളജി പാത്വേ കാണാം. അതിലൂടെ എങ്ങനെ നടക്കണം എന്നതും അതിൻ്റെ ഗുണങ്ങളെ പറ്റിയുമുള്ള വിവരണം ഈ ബോർഡിൽ എഴുതിയിരിക്കുന്നു. കുട്ടികൾക്ക് കളിക്കുവാനായി 2 പ്ലേയറിയാണ് ഇവിടെ ഉള്ളത്. ഈ കാണുന്ന വീൽചെയർ സ്വിംഗ് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. പരിസ്ഥിതി സൗഹൃദ ശൈലിയിലാണ് പാർക്ക് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി പാർക്കിൽ എയർ കണ്ടീഷണർ പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് സോളാർ പാനൽ ഉപയോഗിച്ചാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.